എരുമേലി കണമറയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തോമസിന്റെ സംസ്കാരം ഇന്ന് നടക്കും. നാളെയാണ് ചാക്കോയുടെ സംസ്കാരം. ഇരുവരുടെയും മൃതദേഹം കണമലയിൽ പൊതുദർശനത്തിനായി വയ്ക്കും. രണ്ടുപേരുടെയും കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുകയുടെ പകുതി ഇന്ന് കൈമാറും. ബിദിൻ എംദാസ് വിവരങ്ങളുമായുണ്ട്. ബിദിൻ, ഗുഡ് മോർണിംഗ്. എന്താണ് ആ പ്രദേശങ്ങളിലേക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? ഈ സഹായ എപ്പോഴത്തേക്ക് അത് കൈമാറും? അതിനുള്ള നടപടികൾ എപ്പോഴുണ്ടാകും? അതിനൊപ്പം അറിയേണ്ടത്, ഈ കാട്ടുപോത്തിനെ വെടിവെക്കാനുള്ള ഉത്തരവുണ്ട്, അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ശലിനി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ കാട്ടുപോത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തോമസിന്റെ വീട്ടിലാണ്. ഈ വീട്ടിൽ നിന്ന് ഈ താഴെ തൊട്ട് താഴെയായി അദ്ദേഹത്തിന്റെ തന്നെ റബ്ബർ തോട്ടമാണ്. അവിടേക്ക് രാവിലെ ടാപ്പിംഗ് തൊഴിലിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത്, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്ത് വെച്ചാണ് തോമസിന് കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഈ തോമസിനെ ഇവിടെ വെച്ച് കാട്ടുപോത്ത് ആക്രമിച്ച ശേഷം ആണ് രണ്ടാമത്തെ ആള് ചാക്കോ, ചാക്കോയുടെ വീട് താഴെയാണ്, അവിടേക്ക് എത്തിയാണ് ആക്രമിച്ചത്. നമുക്ക് ഈ ഭൂപ്രദേശം കണ്ടാൽ അറിയാം, റബ്ബർ തോട്ടമാണ്, തൊട്ടടുത്ത് വനാതിർത്തി അടക്കമുള്ള വനാതിർത്തിയാണ്. അവിടെ നിന്നാണ് ഇവിടേക്ക് കാട്ടുപോത്ത് എത്തിയതെന്നാണ് ആ ഒരു നാട്ടുകാരടക്കമുള്ള ആളുകളുടെ ഒരു കണക്ക് കൂട്ടൽ. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ഈ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നുള്ളതാണ്. തോമസിന്റെ മാത്രം സംസ്കാര ചടങ്ങായിരിക്കും ഇന്ന് നടക്കുക. നാളെയാണ് ചാക്കോയുടെ സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. തോമസിന്റെ സംസ്കാരം വൈകിട്ട് 5 മണിക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ കൂടി എന്നോടൊപ്പം ചേരുകയാണ്. ഏത് രീതിയിലാണ് ഈ സംസ്കാര ചടങ്ങുകളൊക്കെ ആലോചിച്ചിരിക്കുന്നത്? സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ട് 5 മണിക്ക് വീട്ടിൽ ശുശ്രൂഷ ആരംഭിക്കുക. ഇന്ന് വൈകിട്ട് 5 മണി. ആരെങ്കിലുമൊക്കെ ഇനി വരാനുണ്ടോ? ഒരു ആൾക്കാർ വരാനുണ്ട്. ഞങ്ങളുടെ ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിലല്ലേ, അവരെല്ലാം എത്തണം. മോള് ഗൾഫിലാണ്, അവളും വരണം. അപ്പം അവൾ ഉച്ചയ്ക്ക് ശേഷം എത്തുള്ളൂ, അതുകൊണ്ട് 5 മണിക്ക്. ഇവിടെ വെച്ചാണ് ആക്രമണം ഉണ്ടാകുന്നത് അല്ലേ? ഇതിനു മുമ്പ് ഇവിടെ ഇതുപോലെ ഉണ്ടായിട്ടില്ല, ഇതുവരെ പോത്ത് വന്നിട്ടില്ല. അങ്ങനെ ആക്രമണം ഉണ്ടായിട്ടില്ല. പന്നി ഈ ഭാഗത്തൂടെ വന്നു പോയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ആക്രമണം ഉണ്ടായിട്ടില്ല. കുരങ്ങ് മറ്റുള്ള ശല്യങ്ങളേ ഉള്ളൂ. പോത്തിന്റെ ആക്രമണം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനിവിടെ ഇല്ലായിരുന്നു, ഇവൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ ഒരുമയില്ലായിരുന്നു. അനിയൻ മാത്രമേ ഉള്ളായിരുന്നു, അവൻ്റെ ഭാര്യ ഇല്ലായിരുന്നു. ഉള്ളായിരുന്നു ആ സമയത്ത്, ഇവിടെ ഉള്ളായിരുന്നു ആ സംഭവം. അന്നേരെ ഫോൺ കയ്യിലുണ്ടായിരുന്നു, ഒന്ന് വിളിച്ച് വിവരം അറിയിച്ചു, ഉടനെ ഞങ്ങൾ ഓടിയെത്തുകയായിരുന്നു. എന്തായാലും ശലിനി, ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാര തുകയടക്കം ഇന്ന് കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, റോഡ് ഉപരോധിക്കുന്ന തരത്തിലേക്കുള്ള സമരങ്ങളൊക്കെയാണ് കണമല സാക്ഷ്യം വഹിച്ചത്. ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി നഷ്ടപരിഹാര തുകയും അടക്കം മറ്റ് ഈ വന്യമൃഗശല്യത്തിന് തടയാനുള്ള ക്രമീകരണങ്ങളൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ആ സമരം അവസാനിപ്പിക്കുകയും ചെയ്തത്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ജില്ലാ കളക്ടർ ഈ അക്രമകാരിയായ കാട്ടുപോത്തിനെ പിടികൂടാൻ, വെടിവെച്ചിടാൻ ആ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങി വരുന്നുവെന്നാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. റാന്നിയിൽ നിന്നുള്ള റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ അടക്കം ഇവിടേക്ക് ഇന്ന് വിന്യസിക്കാനാണ് സാധ്യത. അതുകൊണ്ട് ആ നടപടികളും വേഗത്തിലാക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് ഈ ആശങ്ക ഒഴിവാക്കണമെന്നാണ് ഈ നാട്ടുകാരുടെയും ആവശ്യം. പല സ്ഥലങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള ആവശ്യങ്ങൾ, ആശങ്കകൾ ഉയരുന്നുണ്ട്.